ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെച്ചിരിക്കുന്ന മൂന്നാമത്തെയും അവസാനത്തെയും ദിവസമാണിന്ന്. ലോകത്തിന്റെ പല ഭാഗത്തു നിന്നായി അനേകർ വത്തിക്കാനിലെ വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മാർപ്പാപ്പയെ ഒരു നോക്ക് കാണുവാനും അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുവാനും എല്ലാമായി. അതേസമയം ഇന്ന് രാവിലെ ബുധനാഴ്ച പതിവ് പോലെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പൊതു കൂടിക്കാഴ്ചയുണ്ടായിരുന്നു. അത് ഇന്ന് നടത്തിയത് വത്തിക്കാനിൽ തന്നെയുള്ള വത്തിക്കാൻ്റെ ഉള്ളിലുള്ള സെൻറ് പോൾ ദ സിക്സ്ത് പോൾ ആറാമൻ ശാലയിൽ വെച്ചായിരുന്നു. അങ്ങനെ തൻ്റെ പൊതു കൂടിക്കാഴ്ചക്കിടയിലും ഫ്രാൻസിസ് മാർപ്പാപ്പ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ ആത്മീയ പൈതൃകം ഓർമ്മിക്കുകയും ബസിലിക്കയിൽ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നവരോടൊപ്പം പ്രാർത്ഥനയിൽ ഒരുമിച്ച് പങ്കുചേരുകയും ചെയ്യുകയുണ്ടായി. പ്രത്യാശയോട് ജീവിക്കുവാനും വിശ്വാസത്തിൻ്റെ ആനന്ദം പങ്കുവയ്ക്കുവാനും നൽകിയ ആനന്ദം പങ്കുവയ്ക്കുവാനും നമ്മെ പഠിപ്പിച്ച ആത്മീയ ഇടയനായിരുന്നു ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ എടുത്തു പറഞ്ഞു. അതേസമയം ജനങ്ങളുടെ ഇടയിൽ നിന്ന് സാന്തോ സുബിത്തോ മാർപ്പാപ്പയെ ഉടനടി വിശുദ്ധനാക്കണമെന്നുള്ള ആർപ്പുവിളികളും ഉയർന്നു വരുന്നുണ്ടായിരുന്നു. മാർപ്പാപ്പയുടെ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ വിശുദ്ധിയിൽ ഉറച്ചു വിശ്വസിക്കുന്ന അനേകർ ഇവിടെയുണ്ട്. അദ്ദേഹത്തെ ഉടനടി വിശുദ്ധനായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം വിശ്വാസികളുടെ ഇടയിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്ന ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ അന്തിമോപചാര കർമ്മങ്ങൾക്കായി വത്തിക്കാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നാളെ രാവിലെ 9:30 വത്തിക്കാനിൽ കബറടക്ക ശുശ്രൂഷ നടക്കുന്നത്. അതിന് മുന്നോടിയായി രാവിലെ 8:30 അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം വത്തിക്കാനിലെ സെൻറ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ഉള്ളിൽ നിന്ന് പുറത്ത് തയ്യാറാക്കിയിരിക്കുന്ന വേദിയിലേക്ക് മാറ്റും. തുടർന്ന് പരിശുദ്ധ ജപമാലയും പ്രാർത്ഥനകളുമായി വിശ്വാസികൾ ഒരുങ്ങുകയും 9:30 ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പരിശുദ്ധ കുർബാന ആരംഭിക്കുകയും ചെയ്യും. ഫ്രാൻസിസ് മാർപ്പാപ്പയോടൊപ്പം പാത്രിയാർക്കീസുമാരും മെത്രാപ്പോലിത്തമാരും മെത്രാന്മാരും വൈദികരും സഹകാർമ്മികരായി ദിവ്യബലിയിൽ പങ്കെടുക്കും. പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം അന്തിമോപചാര കർമ്മങ്ങളും വത്തിക്കാൻ്റെ സെൻറ് പീറ്റേഴ്സ് സ്ക്വയറിൽ തന്നെയാണ് നടക്കുക. അതിനുശേഷം മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം വത്തിക്കാൻ ബസിലിക്കയുടെ ഉള്ളിലൂടെ താഴെയുള്ള ഗ്രോട്ടോയിലേക്ക് കൊണ്ടുപോകും. അവിടെയാണ് മാർപ്പാപ്പയ്ക്ക് അന്തിമ വിശ്രമത്തിനായി സ്ഥലമൊരുക്കിയിരിക്കുന്നത്. എന്നാൽ ഈ അവസാനഘട്ടം സ്വകാര്യമായി നടത്തുവാനായിട്ടാണ്, സ്വകാര്യ ശുശ്രൂഷ പോലെയാണ് നടത്തുക. അതിനാൽ മാധ്യമങ്ങൾക്ക്, വെളിയിൽ നിന്നുള്ള മാധ്യമങ്ങൾക്ക് അവിടെ പ്രവേശനം ഉണ്ടായിരിക്കുകയില്ല.